ആ, എക്സ്പയറി ഡേറ്റ് നോക്കുകയാണല്ലേ? ആരോഗ്യകാര്യത്തിൽ എക്സ്പയറി ഡേറ്റ് നോക്കും, പക്ഷെ അടുക്കള കാര്യത്തിലോ? LPG സുരക്ഷാ ഹോസിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ടെൻഷൻ വേണ്ട, അടുത്തുള്ള HP ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടറെ കോൺടാക്ട് ചെയ്താൽ മതി. ഓർക്കുക, LPG സുരക്ഷാ ഹോസ് ഓരോ 5 വർഷം കൂടുമ്പോഴും മാറ്റേണ്ടതാണ്. ഉപയോഗിക്കുന്നത് ഓതറൈസ് സുരക്ഷാ ഹോസ് ആണെങ്കിൽ മാറ്റേണ്ട തീയതി അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പൊതുജന താൽപര്യാർത്ഥം HP ഗ്യാസ് ഫ്രം ഹിന്ദുസ്ഥാൻ പെട്രോളിയം.